ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ലിറിക്കൽ ബാലഡ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ലാംഗ്വേജിനെ പറ്റിയാണ്. ലാംഗ്വേജിൻ്റെ എവല്യൂഷൻ, അതിലുണ്ടായ ചേഞ്ചസ്, ഡിഫറെൻറ്റ് ലാംഗ്വേജ് ഫാമിലീസ്, അതുപോലെ തന്നെ ലാംഗ്വേജിൻ്റെ ചീഫ് ഫീച്ചേഴ്സിനെ പറ്റിയുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ലാംഗ്വേജ്. ഹ്യൂമൻ ബീങ്സിനെ മറ്റു ഓർഗാനിസംസിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ലാംഗ്വേജ് ആണ്. ഹ്യൂമൻ തോട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു മീഡിയമാണ് ലാംഗ്വേജ്. നമ്മൾ നമ്മുടെ ഇമോഷൻസ്, ഡിസയേഴ്സ്, ഐഡിയാസ് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ലാംഗ്വേജിലൂടെയാണ്. അപ്പോൾ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവെൻഷണൽ സിഗ്നൽസിൻ്റെ ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിൽ സിംബൽസ് ഉണ്ട്, അതായത് ലെറ്റേഴ്സ് ഉണ്ട്, വോക്കൽ സൗണ്ട്സ് ഉണ്ട്, വേർഡ്സ് ഉണ്ട്, സെൻറ്റൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ലാംഗ്വേജിലെ സിംബൽസും സൗണ്ട്സും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും സോഷ്യലി കോപ്പറേറ്റ് ചെയ്യുന്നതും. ഹ്യൂമൻ ബീങ്സിന് ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉള്ളതുപോലെ ആനിമൽസിനും ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉണ്ട്. പക്ഷേ ഇവ രണ്ടും വ്യത്യസ്തമാണ്. ഹ്യൂമൻ ബീങ്സ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ലാംഗ്വേജ് ആണ്, ഭാഷയാണ്. പക്ഷേ ആനിമൽസിന് ഭാഷയില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ക്രൈസ്, കോൾസ്, സൗണ്ട്സ് അതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിലൂടെയാണ് ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഹ്യൂമൻ ലാംഗ്വേജിനെ ആനിമൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന 6 ഫീച്ചേഴ്സ് ഉണ്ട്. ആ 6 ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഫീച്ചറാണ് ഡിസ്പ്ലേസ്മെൻറ്റ്. ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ ലാംഗ്വേജിന് ഒരു ക്വാളിറ്റി ഉണ്ട്. നമുക്ക് പാസ്റ്റ് ഇവൻസിനെ പറ്റിയും പ്രസൻറ്റ് ഇവൻസിനെ പറ്റിയും ഇനി ഫ്യൂച്ചർ ഇവൻസിനെ പറ്റിയും ഒക്കെ സംസാരിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാസ്റ്റ് നൈറ്റ്, നൗ, നെക്സ്റ്റ് വീക്ക് അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ഹ്യൂമൻ ലാംഗ്വേജ് വഴി നമുക്ക് എക്സിസ്റ്റൻസ് ഷുവർ അല്ലാത്ത തിങ്സ്, പ്ലേസസ് ഇതിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ കഴിയും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫെയറീസ്, ഏഞ്ചൽസ്, ഹെവൻ, ഹെൽ, സൂപ്പർമാൻ എക്സെട്ര. അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന ഈ പ്രോപ്പർട്ടി ഹ്യൂമൻ ബീങ്സിന് ഫിക്ഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഐഡിയാസ് കൊടുക്കുന്നു. മറുവശം നോക്കുമ്പോൾ ആനിമൽ കമ്മ്യൂണിക്കേഷൻ ഇമ്മീഡിയറ്റ് പ്ലേസിനും ടൈമിനും വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. ആനിമൽ കമ്മ്യൂണിക്കേഷൻ ലാക്ക് ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് ഡിസ്പ്ലേസ്മെൻറ്റ്. ആനിമൽസിന് പാസ്റ്റ് ഇവൻസിനെ പറ്റിയോ പ്രസൻറ്റ് ഇവൻസിനെ പറ്റിയോ ഇനി ഫ്യൂച്ചർ ഇവൻസിനെ പറ്റിയൊക്കെ ചിന്തിക്കാനുള്ള കഴിവില്ല. അതുപോലെ തന്നെ ആനിമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് എൻവയോൺമെൻറ്റിലുള്ള ഫുഡ്, ഡേഞ്ചർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു റെസ്പോൺസാണ്. സെക്കൻഡ് ഫീച്ചറാണ് ആർബിട്രറിനെസ്. ആർബിട്രറിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിംഗ്വിസ്റ്റിക് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേർഡ്, ആ വേർഡും ആ വേർഡ് ഡിനോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ഓബ്ജക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ മീനിങ്ങും തമ്മിൽ ഒരു നാച്ചുറലോ അല്ലെങ്കിൽ ഡയറക്റ്റ് കണക്ഷനോ ഇല്ല. ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇംഗ്ലീഷ് വേർഡ് ട്രീ കറസ്പോണ്ട് ചെയ്യുന്നത് സംസ്കൃതത്തിലെ വൃക്ഷമായും അതുപോലെ തന്നെ മലയാളത്തിലെ മരമായിട്ടുമാണ്. ഇവിടെ ഈ വേർഡ്സിനെ നിർമ്മിച്ചിരിക്കുന്ന സൗണ്ടുകൾ തമ്മിലും ആ വേർഡിൻ്റെ മീനിങ്ങുമായിട്ടും ദർ ഇസ് നോ നാച്ചുറൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദം. പക്ഷേ ആനിമൽ കമ്മ്യൂണിക്കേഷനിൽ ആനിമൽസ് കൺവേ ചെയ്ത മെസ്സേജും ആ മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച സിഗ്നലും തമ്മിൽ ഒരു ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്. ആനിമൽ കമ്മ്യൂണിക്കേഷനിൽ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് ഫോംസ് ആണുള്ളത്. ഇപ്പോൾ അത് വോക്കൽ ഫോംസ് ആകാം അല്ലെങ്കിൽ ജസ്റ്റൽ ഫോംസ് ആകാം. അതിൽ അവരുടേതായിട്ടുള്ള കുറച്ച് ഫിക്സ്ഡ് ആയിട്ടുള്ള സൗണ്ട്സ് അതുപോലെ തന്നെ ആക്ഷൻസ് ഒക്കെയാണുള്ളത്. അപ്പോൾ ഈ സൗണ്ട്സിനെയും ആക്ഷൻസിനെയും ഒക്കെ അവർ സ്പെസിഫിക് സിറ്റുവേഷൻസിന് വേണ്ടിയാണ് ഈ ആനിമൽസ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആനിമൽസ് അവരുടെ ടെറിട്ടറി എസ്റ്റാബ്ലിഷ് ചെയ്യാനോ അല്ലെങ്കിൽ മേറ്റിംഗ് സീസൺ എന്നീ സ്പെസിഫിക് സിറ്റുവേഷൻസിന് വേണ്ടിയാണ് അവർ അവരുടെ ഫിക്സഡ് ആയിട്ടുള്ള ഫോംസ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ള മൂന്നാമത്തെ ഫീച്ചറാണ് ഡ്യുവാലിറ്റി അല്ലെങ്കിൽ ഡബിൾ ആർട്ടിക്കുലേഷൻ. ഹ്യൂമൻ ലാംഗ്വേജിനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് 2 ലെവൽസ് ആയിട്ടാണ്. ഈ പ്രോപ്പർട്ടിയെ വിളിക്കുന്ന പേരാണ് ഡ്യുവാലിറ്റി. ഇതിലെ ഫസ്റ്റ് ലെവലാണ് ഫിസിക്കൽ ലെവൽ. ഫിസിക്കൽ ലെവലിലാണ് നമ്മൾ ഇൻഡിവിജ്വൽ സൗണ്ട്സ് അല്ലെങ്കിൽ ഫോണീംസ്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്, ട്, ക് എന്നീ ഫോണീംസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ ലെവലാണ് സെമാൻറ്റിക് ലെവൽ. ഈ സെമാൻറ്റിക് ലെവലിൽ നമ്മൾ ഡിഫറെൻറ്റ് സൗണ്ട്സിനെ ഡിഫറെൻറ്റ് വേസിൽ കമ്പൈൻ ചെയ്ത് ഡിഫറെൻറ്റ് വേർഡ്സും മീനിങ്സും ഉണ്ടാക്കുകയാണ്. ഫോർ എക്സാമ്പിൾ പാറ്റ്, ടാപ്പ് എന്നീ വേർഡ്സിന് ഡിഫറെൻറ്റ് മീനിങ്സ് ആണ് ഉള്ളത്. അപ്പോൾ കുറച്ച് ലിമിറ്റഡ് സെറ്റ് ഓഫ് സൗണ്ട്സ് കൊണ്ട് നമുക്ക് ഒത്തിരിയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സും മീനിങ്സും ഉണ്ടാക്കാൻ കഴിയും.
പക്ഷേ ആനിമൽസിന്റെ കമ്മ്യൂണിക്കേറ്റീവ് സിഗ്നൽസ് ഫിക്സഡ് ആണ്. ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയില്ല. ഫോർ എക്സാമ്പിൾ, വുഫ് എന്നതിനെ നമുക്ക് WOOF എന്നായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി നമുക്ക് പഠിക്കാനുള്ള നാലാമത്തെ ഫീച്ചറാണ് പ്രൊഡക്ടിവിറ്റി ഓർ ക്രിയേറ്റിവിറ്റി ഓർ ഓപ്പൺ എൻഡഡ്നെസ്. ഹ്യൂമൻ ലാംഗ്വേജ് ഓപ്പൺ എൻഡഡും എക്സ്റ്റെൻഡബിളും മോഡിഫയബിളും ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ ഒബ്ജക്ട്സിനെയോ സിറ്റുവേഷൻസിനെയോ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പുതിയ പുതിയ എക്സ്പ്രഷൻസും അട്ടറൻസസും പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഹ്യൂമൻ ലാംഗ്വേജിനുണ്ട്. പക്ഷേ ആനിമൽ കമ്മ്യൂണിക്കേഷൻ ഒരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. ഇതിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സിഗ്നൽസേ ഉള്ളൂ. അതുപോലെ തന്നെ അവർക്ക് പുതിയ പുതിയ സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും ഇല്ല. അഞ്ചാമത്തെ ഫീച്ചറാണ് കൾച്ചറൽ ട്രാൻസ്മിഷൻ. ഹ്യൂമൻ ബീങ്സ് അവരുടെ പേരൻസിൽ നിന്നും അവരുടെ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഇൻഹെറിറ്റ് ചെയ്യും, പക്ഷേ ലാംഗ്വേജിനെ ഇൻഹെറിറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ലാംഗ്വേജിനെ അക്വയർ ചെയ്യുന്നത്? ഹ്യൂമൻ ബീങ്സ് ലാംഗ്വേജിനെ അക്വയർ ചെയ്യുന്നത് ഒരു കൾച്ചറിൽ നിന്നാണ്. കുറേ സ്പീക്കേഴ്സ് ഉള്ള ഒരു കൾച്ചറിൽ നിന്നാണ് നമ്മൾ ലാംഗ്വേജിനെ അക്വയർ ചെയ്യുന്നത്. അല്ലാതെ പേരൻ്റൽ ജീൻസിൽ നിന്നല്ല നമുക്ക് ലാംഗ്വേജിനെ അക്വയർ ചെയ്യാൻ കഴിയുന്നത്. കൾച്ചറൽ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സിൽ ഒരു ലാംഗ്വേജ് ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷൻ അല്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കേരളത്തിലെ മലയാളി പേരൻസിനുണ്ടായ ഒരു കുഞ്ഞ് എന്തായാലും മലയാളം തന്നെ സംസാരിക്കുള്ളൂ. പക്ഷേ ഈ കുഞ്ഞിനെ UK കുറച്ച് ഇംഗ്ലീഷ് സ്പീക്കേഴ്സാണ് അത് ജനിച്ചപ്പോൾ മുതലേ അതിനെ വളർത്തിയത് എങ്കിൽ ആ കുഞ്ഞിന് അതിൻ്റെ മലയാളി പേരൻസിൻ്റെ ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് കാണും, പക്ഷേ അത് ഉറപ്പായും ഇംഗ്ലീഷേ സംസാരിക്കുള്ളൂ. കാരണം അത് വളർന്നു വന്നത് ഇംഗ്ലീഷ് സ്പീക്കേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഉള്ള ഒരു കൾച്ചറിലാണ്. പക്ഷേ ആനിമൽ കമ്മ്യൂണിക്കേഷനിൽ കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് ഉള്ളത്. അപ്പോൾ അവർ ഈ സിഗ്നൽസ് ആണ് ഉപയോഗിക്കുന്നത്. ഈ സിഗ്നൽസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പെട്ടെന്നുള്ള ആ ഒരു ഇമ്മീഡിയറ്റ് എൻവയോൺമെൻറ്റിലാണ് ഈ സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഓരോ ആനിമൽസും ഇത് പഠിച്ചല്ല അവർ ഈ സിഗ്നൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അവർ അവരുടേതായിട്ടുള്ള തന്നെത്താനുള്ള രീതിയിൽ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ള ലാസ്റ്റ് ഫീച്ചറാണ് ഡിസ്ക്രീറ്റ്നെസ്. ഹ്യൂമൻ ലാംഗ്വേജിൽ ഉപയോഗിച്ചിരിക്കുന്ന സൗണ്ട്സ് എല്ലാം ഡിസ്റ്റിങ്ക്റ്റ് ആണ്. ഈ ഡിസ്റ്റിങ്ഷൻ അല്ലെങ്കിൽ ഈ ഡിഫറൻസ് മീനിങ്ങിലും ഒരു ഡിസ്റ്റിങ്ഷൻ കൊണ്ടുവരുന്നു. ഈ പ്രോപ്പർട്ടിയെ വിളിക്കുന്ന പേരാണ് ഡിസ്ക്രീറ്റ്നെസ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ബ എന്ന സൗണ്ടും പ എന്ന സൗണ്ടും ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ, ഇതൊരു വേർഡിൽ ഉപയോഗിക്കുമ്പോൾ ആ വേർഡിന് അതിൻ്റേതായിട്ടുള്ള മാറ്റം, മീനിങ്ങിൽ മാറ്റം വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, PAT പാറ്റ് എന്നാണ് അതിൻ്റെ മീനിങ്. പക്ഷേ ഇവിടെ ഈ P മാറ്റി അവിടെ B ആക്കി കഴിഞ്ഞാൽ അവിടെ വരുന്ന വേർഡ് ബാറ്റ്, ഒരു ഡിഫറെൻറ്റ് മീനിങ് ആണ് അവിടെ വരുന്നത്. ഹ്യൂമൻ ലാംഗ്വേജ് എന്നത് ഒരു സിംബോളിക് സിസ്റ്റമാണ്. നമ്മൾ ലാംഗ്വേജിനെ സംസാരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ എഴുതുന്നുമുണ്ട്. നമ്മൾ നമ്മുടെ ഐഡിയാസ് പ്രിസർവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ആൽഫബറ്റ്സ് ആണ്. ഈ ആൽഫബറ്റ്സ് വഴിയാണ് നമ്മൾ നമ്മുടെ ഐഡിയാസൊക്കെ എഴുതി പ്രിസർവ് ചെയ്യുന്നത്. നമുക്കിനി അടുത്ത പഠിക്കാനുള്ള ടോപ്പിക്കാണ് ഫ്ലക്സ് ഇൻ ലാംഗ്വേജ്. ലാംഗ്വേജ് എന്നത് സ്റ്റാറ്റിക് അല്ല, എന്ന് വെച്ചാൽ ഫിക്സഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ലാംഗ്വേജ് എവല്യൂഷണറി ആണ്. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ലാംഗ്വേജ് നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ലാംഗ്വേജാണ്. ആ ലാംഗ്വേജിനെ ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടിയോ സോഷ്യൽ കോപ്പറേഷന് വേണ്ടിയോ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആ ലാംഗ്വേജിനെ വിളിക്കുന്ന പേരാണ് ഡെഡ് ലാംഗ്വേജ്. അപ്പോൾ ക്ലാസിക്കൽ ലാംഗ്വേജസ് ആയ ലാറ്റിനും സാൻസ്ക്രിറ്റും ഒക്കെ ഡെഡ് ലാംഗ്വേജ് ആണ്. പക്ഷേ അവർ ആക്ച്വലി ഡെഡ് അല്ല. ഈ ലാംഗ്വേജസ് ഒരു കണ്ടിന്യൂസ് ചേഞ്ചിലൂടെ പല പല ഡിഫറെൻറ്റ് ഫോംസിലേക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. എല്ലാ ലിവിങ് ലാംഗ്വേജസും സമയം കടക്കുന്തോറും അവർ ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനെയാണ് പറയുന്നത് ഫ്ലക്സ് ഇൻ ലാംഗ്വേജ്. ഇനി നമുക്ക് ലാംഗ്വേജ് ഫാമിലീസിനെ പറ്റി പഠിക്കാം. ഡിഫറെൻറ്റ് ലാംഗ്വേജസിനെ അവരുടെ വൊക്കാബുലറിയും പ്രൊനൗൺസിയേഷനും ഗ്രാമറും ഒക്കെ വെച്ച് പല പല ഗ്രൂപ്പ് ഓഫ് ഫാമിലീസ് ആയിട്ട് വേർതിരിക്കാൻ കഴിയും. അപ്പോൾ ഈ ഡിഫറെൻറ്റ് ലാംഗ്വേജ് ഫാമിലീസിനൊക്കെ ഒരു കോമൺ ആൻസസ്റ്ററാണ് ഉള്ളത്. അതായത് ഒരു സിംഗിൾ ഒറിജിനൽ ലാംഗ്വേജ്. ഒരു സിംഗിൾ ഒറിജിനൽ ലാംഗ്വേജിൽ നിന്നാണ് ഡിഫറെൻറ്റ് ലാംഗ്വേജ് ഫാമിലീസും റിലേറ്റഡ് ലാംഗ്വേജസും ഉണ്ടായിരിക്കുന്നത്. 4 മേജർ ലാംഗ്വേജ് ഫാമിലീസാണ് ഹെമിറ്റിക്, സെമിറ്റിക്, യുറൽ അൽറ്റൈക് ആൻഡ് ഇൻഡോ യൂറോപ്യൻ.
നമുക്കിവിടെ പഠിക്കാനുള്ളത് ഇൻഡോ യൂറോപ്യൻ ഫാമിലിയെ പറ്റിയാണ്. 4 മേജർ ഫാമിലീസ് ഓഫ് ലാംഗ്വേജസിലെ ഒന്നാണ് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ഫാമിലി. ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിനെ വ്യത്യസ്തമാക്കുന്ന 2 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അതിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ വൊക്കാബുലറിയും. ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസ് ക്ലാസിക്കൽ ലാംഗ്വേജസിനെ പോലെ ഫുൾ ഇൻഫ്ലക്ഷൻസ് അവരുടെ സ്പീച്ചിൽ ഉപയോഗിക്കാറുണ്ട്. ഇൻഫ്ലക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേർഡ്സിലെ എൻഡിങ്സിനെ പറയുന്ന പേരാണ് ഇൻഫ്ലക്ഷൻസ്. ഫോർ എക്സാമ്പിൾ നമ്മളൊരു വേർഡ് എടുക്കുവാണ് വോക്ഡ്. അപ്പോൾ വോക്ഡിൽ WALKED ആണ്, അതിലെ ED ആണ് അവിടുത്തെ ഇൻഫ്ലക്ഷൻ. അതുപോലെ തന്നെ മോഡേൺ ഇംഗ്ലീഷിലെ പോലെ റെഡ്യൂസ്ഡ് ഇൻഫ്ലക്ഷൻസ് അവരുടെ സ്പീച്ചിൽ ഉപയോഗിക്കാറുണ്ട്. എല്ലാ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിലും സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഐഡൻറ്റിറ്റിക്കൽ ആയിട്ടുള്ള വേർഡ്സ് ഉണ്ട്. അപ്പോൾ ഈ സിമിലാരിറ്റി വരുന്നത് ക്ലോസ് ഫാമിലി റിലേഷൻഷിപ്സ് ആയ ഫാദർ, മദർ, ബ്രദർ, സിസ്റ്റർ അങ്ങനെയുള്ള ഈ വേർഡ്സിലൊക്കെയും, അതുപോലെ തന്നെ ബേസിക് ന്യൂമറൽസ് 10 വരെയുള്ള ന്യൂമറൽസിലും, അതുപോലെ തന്നെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ആനിമൽസ് ആയ ഹോഴ്സ്, ഓക്സ്, ഷീപ്പ്, ഡോഗ് എന്നീ വേർഡ്സിലും അല്ലെങ്കിൽ എന്നീ നെയിംസിലുമൊക്കെയാണ്. അപ്പോൾ വേർഡ്സിലുള്ള ഈ സിമിലാരിറ്റി കൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും ഇംഗ്ലീഷ്, ജർമ്മൻ, ലാറ്റിൻ, ഗ്രീക്ക്, ഫ്രഞ്ച് ആൻഡ് സാൻസ്ക്രിറ്റ് എന്നീ ലാംഗ്വേജസ് ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പേരന്റ് ലാംഗ്വേജിന് പല നെയിംസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ആര്യൻ, ഇൻഡോ ജർമാനിക്, പ്രോട്ടോ യൂറോപ്യൻ ആൻഡ് ഇൻഡോ യൂറോപ്യൻ. ഈ പേരന്റ് ലാംഗ്വേജിന് ഒരു ബെസ്റ്റ് ഡെസിഗ്നേഷൻ എന്നത് ഇൻഡോ യൂറോപ്യൻ എന്ന നെയിമാണ്. കാരണം ഈ പേരന്റ് ലാംഗ്വേജ് കവർ ചെയ്യുന്നത് കൂടുതലും ഇന്ത്യയിലെയും യൂറോപ്പിലെയും ലാംഗ്വേജസിനെയാണ്. ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിനെ 2 ഗ്രൂപ്പായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പാണ് ഈസ്റ്റേൺ ഓർ ശതം ഗ്രൂപ്പ്. സെക്കൻഡ് ഗ്രൂപ്പാണ് വെസ്റ്റേൺ ഓർ കെൻറ്റം ഗ്രൂപ്പ്. ശതം ഗ്രൂപ്പിൽ വരുന്ന ലാംഗ്വേജ് ഗ്രൂപ്പ്സ് ആണ് ഇൻഡോ ഇറാനിയൻ, അൽബേനിയൻ, അർമീനിയൻ ആൻഡ് ബാൾട്ടോ സ്ലവോണിക്. കെൻറ്റം ഗ്രൂപ്പിൽ വരുന്ന ലാംഗ്വേജ് ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ ബ്രാഞ്ചസ് ആണ് ഗ്രീക്ക്, ഇറ്റാലിക്, കെൽറ്റിക് ആൻഡ് പ്രിമിറ്റീവ് ജർമാനിക്. നമുക്കിനി ഓരോ ലാംഗ്വേജ് ഗ്രൂപ്പ്സിനെ പറ്റി പഠിക്കാം. ഫസ്റ്റ് നമുക്ക് ശതം ഗ്രൂപ്പിലെ ഇൻഡോ ഇറാനിയൻ ലാംഗ്വേജിനെ പറ്റി പഠിക്കാം. ഈ ബ്രാഞ്ചിന് 2 ഗ്രൂപ്പ്സ് ഉണ്ട്, ഇന്ത്യനും ഇറാനിയനും. ക്ലാസിക്കൽ സാൻസ്ക്രിറ്റ് ഇന്ത്യൻ ഗ്രൂപ്പിലാണ് ബിലോങ് ചെയ്യുന്നത്. ക്ലാസിക്കൽ സാൻസ്ക്രിറ്റ് എന്നത് വേദാസ എഴുതിയിരുന്ന വേദിക് സാൻസ്ക്രിറ്റിന്റെ ഒരു ലേറ്റർ ഫോമാണ്. യൂറോപ്പിൽ ലാറ്റിൻ ലാംഗ്വേജിനുള്ള ഒരു സുപ്പീരിയർ പ്ലേസ് തന്നെയാണ് ഇന്ത്യയിൽ സംസ്കൃതത്തിനുള്ളത്. നമ്മളിപ്പോഴും സംസ്കൃതത്തിനെ ഒരു ലിറ്റററി ലാംഗ്വേജ് ആയിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സംസാരത്തിന് അല്ലെങ്കിൽ ഒരു സ്പോക്കൺ ലാംഗ്വേജ് ആയിട്ട് അതിനെ ഉപയോഗിക്കാറില്ല. ഇതേ സമയം സംസ്കൃതത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് ലോക്കൽ ഡയലക്ട്സും എക്സിസ്റ്റ് ചെയ്തിരുന്നു. ഈ ലോക്കൽ ഡയലക്ട്സിനെ വിളിച്ച പേരാണ് പ്രകൃത്. ലാംഗ്വേജസ് ആയ ഹിന്ദി, ഉറുദു, ഒറിയ, ബംഗാളി, ആസാമീസ്, മറാഠി, സിന്ധി, പഞ്ചാബി, കശ്മീരി ആൻഡ് നേപ്പാളി എല്ലാം ഈ പ്രകൃതിൽ നിന്നും ഉണ്ടായതാണ്. സിൻഹലീസ് എന്ന ശ്രീലങ്കൻ ലാംഗ്വേജും ഒരു ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. ഇനി നമുക്ക് മേജർ ഇറാനിയൻ ലാംഗ്വേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മേജർ ഇറാനിയൻ ലാംഗ്വേജസ് ആണ് പേർഷ്യൻ, കുർദിഷ്, അഫ്ഗാൻ ആൻഡ് ബലൂച്ചി. നെക്സ്റ്റ് ലാംഗ്വേജ് ഗ്രൂപ്പാണ് അൽബേനിയൻ. അൽബേനിയൻ എന്നത് എഡ്രിയാറ്റിക് സീയുടെ ഈസ്റ്റേൺ കോസ്റ്റ് ഭാഗം, അതായത് നോർത്ത് വെസ്റ്റ് ഓഫ് ഗ്രീസിലാണ് സംസാരിച്ചിരുന്നത്. വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഒരു ലാംഗ്വേജ് ഗ്രൂപ്പാണ്. ഇനി മൂന്നാമത്തെ ലാംഗ്വേജ് ഗ്രൂപ്പാണ് അർമീനിയൻ. അർമേനിയൻ ഭാഷ സംസാരിക്കുന്നത് കൗക്കസസ് മൗണ്ടെയ്ൻസിന്റെ സൗത്ത് ഏരിയയിലും അതുപോലെ തന്നെ ബ്ലാക്ക് സീയുടെ ഈസ്റ്റേൺ എൻഡ് ഭാഗത്തുമാണ്. അർമീനിയൻ ഭാഷയിൽ കുറച്ച് ഹിസ്റ്റോറിക്കലും തിയോളജിക്കലുമായിട്ടുള്ള കൺസിഡറബിൾ ലിറ്ററേച്ചർ ഉണ്ട്. ഇനി നാലാമത്തെ ഗ്രൂപ്പാണ് ബാൾട്ടോ സ്ലവോണിക്. ബാൾട്ടോ സ്ലവോണിക്കിനെ 2 ഗ്രൂപ്പായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ബാൾട്ടിക്കിൽ വരുന്ന ലാംഗ്വേജസ് ആണ് ഓൾഡ് പ്രഷ്യൻ, ലിത്വേനിയൻ ആൻഡ് ലെറ്റിഷ്. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലാംഗ്വേജ് ആണ് ലിത്വേനിയൻ. ലിത്വേനിയൻ ലാംഗ്വേജ് വളരെ കൺസർവേറ്റീവ് ആണ്. കാരണം ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിൻ്റെ ഫീച്ചേഴ്സ് ബാക്കി ലാംഗ്വേജസിൽ നിന്നും അകന്നു പോയ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിൻ്റെ ഫീച്ചേഴ്സ് ഇപ്പോഴും ലിത്വേനിയൻ ലാംഗ്വേജ് പ്രിസർവ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് ഗ്രൂപ്പായ സ്ലവോണിക്കിൽ വരുന്ന ലാംഗ്വേജസ് ആണ് റഷ്യൻ, ബൾഗേറിയൻ, സെർബിയൻ, ചെക്ക് ആൻഡ് പോളിഷ്. നമുക്കിനി പഠിക്കാനുള്ളത് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ഫാമിലിയുടെ സെക്കൻഡ് ഗ്രൂപ്പായ വെസ്റ്റേൺ ഓർ കെൻഡം ഗ്രൂപ്പിനെ പറ്റിയാണ്.
കെൻഡം ഗ്രൂപ്പിൽ നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ള ലാംഗ്വേജ് ഗ്രൂപ്പാണ് ഹെലനിക് ഓർ ഗ്രീക്ക്. ഗ്രീക്ക് ലാംഗ്വേജിൽ തന്നെ വളരെയധികം ഗ്രീക്ക് ഡയലക്ട്സും ഉണ്ടായിരുന്നു. ഇതിൽ ഇമ്പോർട്ടൻ്റ് ഡയലക്ട്സ് ആണ് ആറ്റിക്, അയോണിക്, ഡോറിക് ആൻഡ് ഇയോളിക്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഡയലക്റ്റ് ആണ് ആറ്റിക്. ആറ്റിക് സംസാരിച്ചിരുന്നത് ഗ്രീസിൻ്റെ ക്യാപിറ്റലായ ഏതൻസിലായിരുന്നു. പൊളിറ്റിക്കലും കൾച്ചറലുമായിട്ടുള്ള പൊസിഷൻസിലൊക്കെ ആറ്റിക് ഡയലക്റ്റിന് വളരെയധികം സുപ്രിമസി ഉണ്ടായിരുന്നു. നമുക്കിനി പഠിക്കാനുള്ള സെക്കൻഡ് ലാംഗ്വേജ് ഗ്രൂപ്പാണ് ഇറ്റാലിക്. ഇറ്റാലിക്കിൽ തന്നെ വളരെയധികം ഡയലക്ട്സ് ഉണ്ടായിരുന്നു. അതിൽ ഇമ്പോർട്ടൻ്റ് ഡയലക്ട്സ് ആണ് ഓസ്കാൻ, അംബ്രയാൻ ആൻഡ് ലാറ്റിൻ. റോമിൻ്റെ ലാംഗ്വേജായ ലാറ്റിൻ ആയിരുന്നു ഈ ഡയലക്ട്സിലെയൊക്കെ ചീഫ്, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഡയലക്റ്റ് ആയിരുന്നു ലാറ്റിൻ. റോമിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇറ്റലിയിൽ മൊത്തം ഡോമിനൻ്റ് ആയപ്പോൾ ലാറ്റിൻ ഡയലക്റ്റ് ഓസ്കാൻ ഡയലക്റ്റിനെയും അംബ്രയാൻ ഡയലക്റ്റിനെയും പുറന്തള്ളി. റോമൻ എംപയറിൻ്റെ എക്സ്റ്റൻഷനോട് കൂടി ലാറ്റിൻ ലാംഗ്വേജ് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലേക്കും കടന്നു ചെന്നു. റോമൻ എംപയറിൻ്റെ എക്സ്റ്റൻഷൻ കാരണം യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും ലാറ്റിൻ ലാംഗ്വേജ് സംസാരിക്കാൻ തുടങ്ങി. റോമൻ എംപയറിൻ്റെ പല ഭാഗങ്ങളിൽ ലാറ്റിൻ ലാംഗ്വേജിൻ്റെ സർവൈവൽ റെപ്രസെൻ്റ് ചെയ്യുന്ന പല ലാംഗ്വേജസിനെ വിളിക്കുന്ന പേരാണ് റൊമാൻസ് ലാംഗ്വേജസ് ഓർ റൊമെയിൻ ലാംഗ്വേജസ്. ഈ ലാംഗ്വേജസ് ഒക്കെ ഡിറൈവ് ചെയ്തിരിക്കുന്നത് വെർജിലിൻ്റെയും സിസേറോയുടെയും ഒക്കെ ക്ലാസിക്കൽ ലാറ്റിനിൽ നിന്നുമല്ല, മറിച്ച് വൾഗർ ലാറ്റിനിൽ നിന്നുമാണ്. വൾഗർ ലാറ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർ, അതായത് കോമൺ പീപ്പിൾ സംസാരിച്ചിരുന്ന ലാറ്റിൻ ഭാഷയാണ്. മേജർ റൊമാൻസ് ലാംഗ്വേജസ് ആണ് ഫ്രഞ്ച്, ഇറ്റാലിയൻ, സ്പാനിഷ്, പോർച്ചുഗീസ് ആൻഡ് റുമേനിയൻ. കെൻഡം ഗ്രൂപ്പിൽ നമുക്ക് മൂന്നാമത് പഠിക്കാനുള്ള ലാംഗ്വേജ് ഗ്രൂപ്പാണ് കെൽറ്റിക്. ക്രിസ്ത്യൻ എറയുടെ ഒരു തുടക്ക സമയങ്ങളിൽ യൂറോപ്പ് മുഴുവൻ ഡിഫ്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു ലാംഗ്വേജ് ആയിരുന്നു കെൽറ്റിക്. പക്ഷേ ഇന്ന് ബ്രിട്ടീഷ് ഐൽസിലെ ഒരു മൈനോറിറ്റി ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയായി മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ സർവൈവ് ചെയ്യുകയാണ് കെൽറ്റിക്. കെൽറ്റിക് ലാംഗ്വേജിനെ നമുക്ക് 3 ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്നാമത്തെ ഗ്രൂപ്പാണ് ഗൗലിഷ് ഓർ ഗാലിക്. രണ്ടാമത്തെയാണ് ബ്രിട്ടാനിക്. ബ്രിട്ടാനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൽറ്റിക്കിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചാണ്. കാരണം ഇത് ആംഗ്ലോ സാക്സൺ ഇൻവേഷന് മുമ്പ് ബ്രിട്ടനിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷയായിരുന്നു ബ്രിട്ടാനിക്. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഗെയ്ലിക്. ഗെയ്ലിക്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ലാംഗ്വേജസ് ആണ് സ്കോട്ടിഷ് ഗെയ്ലിക്, ഐറിഷ് ഗെയ്ലിക് ആൻഡ് മാൻസ്. കെൻഡം ഗ്രൂപ്പിലെ നാലാമത്തെ ഗ്രൂപ്പും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും പഠിച്ചു വന്നിരുന്ന ഗ്രൂപ്പ്സിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് പ്രിമിറ്റീവ് ജർമാനിക് ഓർ ട്യൂട്ടോണിക്. പ്രിമിറ്റീവ് ജർമാനിക് ഗ്രൂപ്പിനെ 3 ഗ്രൂപ്പ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്: നോർത്ത് ജർമാനിക്, ഈസ്റ്റ് ജർമാനിക് ആൻഡ് വെസ്റ്റ് ജർമാനിക്. നോർത്ത് ജർമാനിക്കിലുള്ളത് മോഡേൺ ലാംഗ്വേജസ് ആയ സ്വീഡിഷ്, ഡാനിഷ്, നോർവീജിയനും ഐസ്ലാൻഡിക്കുമാണ്. ഈസ്റ്റ് ജർമാനിക് നമുക്ക് തന്ന ലാംഗ്വേജസ് ആണ് ഗോത്തിക്കും ബർഗണ്ടിയനും. അപ്പോൾ ഈ ലാംഗ്വേജസിൽ നമുക്ക് കുറച്ച് ക്രിസ്ത്യൻ ഗോസ്പൽസിൻ്റെ ട്രാൻസ്ലേഷൻസ് മാത്രമേ ഇപ്പോൾ സർവൈവ് ചെയ്യുന്നുള്ളൂ. വെസ്റ്റ് ജർമാനിക്കിനെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഒന്നാമത്തെയാണ് ഹൈ ജർമ്മൻ. ഹൈ ജർമ്മനിൽ നിന്നാണ് മോഡേൺ ജർമ്മൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെയാണ് ലോ ജർമ്മൻ. ലോ ജർമ്മനിൽ നിന്നാണ് ഡച്ച് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെയാണ് ആംഗ്ലോ സാക്സൺ ഓർ ഓൾഡ് ഇംഗ്ലീഷ്. ഈ ആംഗ്ലോ സാക്സൺ അല്ലെ ഓൾഡ് ഇംഗ്ലീഷിൽ നിന്നാണ് മിഡിൽ ഇംഗ്ലീഷും മോഡേൺ ഇംഗ്ലീഷും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള ലാംഗ്വേജ് ഫാമിലി ഗ്രൂപ്പ്സ്. നമ്മുടെ ടെക്സ്റ്റിൽ ഒരു ചാർട്ടുണ്ട്, ഇൻഡോ യൂറോപ്യൻ ഫാമിലിയുടെ ഒരു ചാർട്ടുണ്ട്, അത് പഠിക്കണം. അത് മസ്റ്റായിട്ടും, ഈ ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും 15 മാർക്കിന് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചാർട്ടോടെ വരച്ചു വെക്കുന്നതാണ് നല്ലത്. നമുക്കിനി പഠിക്കാനുള്ളത് ജർമാനിക് അല്ലെങ്കിൽ ട്യൂട്ടോണിക് ലാംഗ്വേജസിൻ്റെ ചീഫ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നാണ്. ഇതിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സാണ് ഗ്രിംസ് ലോ, വെർണേഴ്സ് ലോ, അബ്ലോട്ട്, the Teutonic accent, the verbal system, simplification of the inflectional system and declension of adjectives. നമുക്ക് ആദ്യം ഗ്രിംസ് ലോയെ പറ്റി പഠിക്കാം. ഗ്രിംസ് ലോയെ വിളിക്കുന്ന വേറെ 2 പേരാണ് പ്രിമിറ്റീവ് ജർമാനിക് കൺസണൻസ് ഷിഫ്റ്റ് ഓർ ദ ഫസ്റ്റ് സൗണ്ട് ഷിഫ്റ്റ്. നമുക്കറിയാം ഇൻഡോ യൂറോപ്യൻ ഫാമിലി ഓഫ് ലാംഗ്വേജസിലെ ഒരു സബ് ഫാമിലിയാണ് ജർമാനിക് ലാംഗ്വേജസ്. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിൽ നിന്നും ജർമാനിക് ലാംഗ്വേജസ് ഉണ്ടായപ്പോൾ ജർമാനിക് ലാംഗ്വേജസിലെ പ്ലോസീവ് കൺസണൻസിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടായി. ഈ പ്ലോസീവ് കൺസണൻസിൽ ഉണ്ടായ ചേഞ്ചസിനെ പറ്റിയാണ് ഗ്രിംസ് ലോ പറയുന്നത്.
പ്ലോസീവ് കൺസണൻസ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചില കൺസണൻസ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പം അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാവുകയും പിന്നെ പെട്ടെന്ന് തന്നെ അവിടെ എയർ റിലീസ് ആവുകയാണ് ചെയ്യുന്നത്. ഒരു സൗണ്ട് എക്സ്പ്ലോഷനാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ കൺസണൻസിനെ പ്ലോസീവ് കൺസണൻസ് എന്ന് വിളിക്കുന്നത്. പ്ലോസീവ് കൺസണൻസിനെ സ്റ്റോപ്പ് കൺസണൻസ് എന്നും വിളിക്കുന്നു. പ്ലോസീവ് കൺസണൻസ് ആണ് പ്, ബ്, ഡ്, ട്, ഗ, ക്. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ ഈ ക്ലോസിംഗ് ലിപ്സ് വഴിയും ആൽവിയോലാർ റിഡ്ജ് വഴിയും വെലം വഴിയും ഉണ്ടാകാം. ഇതിൽ ലിപ്സ് ക്ലോസ് ആയി എയർ ബ്ലോക്ക് ആവുകയും അവിടെ ഒരു സ്റ്റോപ്പേജ് ഉണ്ടാവുകയും ചെയ്തിട്ട് പിന്നീട് പെട്ടെന്ന് തന്നെ റിലീസ് ഒരു സൗണ്ട് എക്സ്പ്ലോഷൻ ഉണ്ടാകുന്ന കൺസണൻസ് ആണ് പും ബും. ഇതിൽ പ് സൗണ്ട് വോയിസ്ലെസ് സൗണ്ടാണ്, ബ് സൗണ്ട് വോയിസ്ഡ് സൗണ്ടാണ്. അടുത്തത് ആൽവിയോലാർ റിഡ്ജിന് എഗെയിൻസ്റ്റ് ടങ് വന്ന് ഒരു സ്റ്റോപ്പേജ് ഉണ്ടാവുകയും പിന്നീട് ഒരു സഡൻ റിലീസ് ഉണ്ടാവുകയും ചെയ്യുന്ന സൗണ്ട്സ് ആണ് ഡും ടും. ഇതിൽ ഡു സൗണ്ട് വോയിസ്ഡും ടു സൗണ്ട് വോയിസ്ലെസ്സുമാണ്. മൂന്നാമത്തത് ടങ്ങിന്റെ ബാക്ക് ഭാഗം വെലം അതായത് സോഫ്റ്റ് പലേറ്റിന് എഗെയിൻസ്റ്റ് പ്രസ് ചെയ്യുകയും അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാവുകയും പിന്നീട് ഒരു സഡൻ റിലീസ് ഉണ്ടാവുകയും ചെയ്യുന്ന സൗണ്ട്സ് ആണ് ഗും ക്. ഇതിൽ ഗ സൗണ്ട് വോയിസ്ഡും ക് സൗണ്ട് വോയിസ്ലെസ് സൗണ്ടുമാണ്. അപ്പോൾ പ്ലോസീവ് കൺസണൻസിലുണ്ടായ ഈ ചേഞ്ചസ് എല്ലാം ഫിലോളജിസ്റ്റുകളായ ജേക്കബ് ഗ്രിമ്മും ഇറേസ്മസ് റാസ്കും ഒബ്സർവ് ചെയ്തു. ജേക്കബ് ഗ്രിം അദ്ദേഹത്തിന്റെ ബുക്കായ ഡ്യൂഷെ ഗ്രാമാറ്റിക്കിൽ ഈ ചേഞ്ചസ് എല്ലാം സ്റ്റേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജസിൽ നിന്നും പ്രിമിറ്റീവ് ജർമാനിക് ഉണ്ടായപ്പോൾ അല്ലെങ്കിൽ പ്രിമിറ്റീവ് ജർമാനിക് എന്ന സബ് ഫാമിലി ഉണ്ടായപ്പോൾ പ്ലോസീവ് കൺസണൻസ് അണ്ടർവെന്റ് ചെയ്ത ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചേഞ്ചാണ് ഇൻഡോ യൂറോപ്യൻ ആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ്സ് പ്രിമിറ്റീവ് ജർമാനിക്കിൽ അൺആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ്സ് ആയി മാറി. ആസ്പിറേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൗണ്ടിന്റെ കൂടെ ഒരു ഹ് സൗണ്ട് കൂടെ വരും. അപ്പോൾ ആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ്സ് ആയ ഭ, ഡ, ഗ എന്നീ സൗണ്ട്സ് അൺആസ്പിറേറ്റഡ് ആയി മാറി. അതായത് ബ്, ഡ്, ഗ ആയി മാറി. അപ്പോൾ നമുക്കിവിടെ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ആയ സംസ്കൃതത്തിൽ നിന്നും പ്രിമിറ്റീവ് ജർമാനിക് ലാംഗ്വേജ് ആയ ഓൾഡ് ഇംഗ്ലീഷിലേക്ക് സൗണ്ട്സ് മാറിയപ്പോൾ വേർഡ്സിലുണ്ടായ വ്യത്യാസം നമുക്ക് നോക്കാം. നമുക്കറിയാം ഇൻഡോ യൂറോപ്യനിലെ ഭ എന്ന ആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ് ബ് എന്ന അൺആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ് ആയിട്ടാണ് പ്രിമിറ്റീവ് ജർമാനിക്കിൽ മാറിയത്. അപ്പോൾ സംസ്കൃതം വേർഡായ ഭ്രാത ബ്രദർ ആയി മാറുകയാണ് ഇംഗ്ലീഷ്. അപ്പോൾ ഭ്രാതയിൽ ഭ എന്ന ആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ് ആണ് ഉള്ളത്, ബ്രദറിൽ ബ് എന്ന അൺആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവ് ആണ് ഉള്ളത്. രണ്ടാമത്തത് ധ സൗണ്ട് ഡ ആയി മാറുകയാണ്. ഫോർ എക്സാമ്പിൾ മധ്യ എന്ന വേർഡ് ഇംഗ്ലീഷിൽ മിഡിൽ ആയി മാറുകയാണ്. അപ്പോൾ മധ്യയിൽ ദ ഉണ്ട്, മിഡിലിൽ ഡ സൗണ്ടാണ് ഉള്ളത്. മൂന്നാമത്തത് ഘ സൗണ്ട് ഗ ആയി മാറുകയാണ്. അപ്പോൾ സംസ്കൃതത്തിൽ ഗ എന്നത് റെപ്രസെന്റ് ചെയ്യുന്ന വേറൊരു സൗണ്ടാണ് ഹ്. അപ്പോൾ സംസ്കൃതത്തിൽ ഹംസ എന്ന വേർഡ് ഇംഗ്ലീഷിൽ ഗൂസ് ആയി മാറുകയാണ്. സംസ്കൃതത്തിൽ ഹ സൗണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവായ ഘ സൗണ്ടാണ്. ഇത് ഇംഗ്ലീഷിലേക്ക് മാറുമ്പോൾ ഗ അതായത് ഗൂസിൽ ഗ എന്ന അൺആസ്പിറേറ്റഡ് വോയിസ്ഡ് പ്ലോസീവായി മാറുകയാണ്. നമുക്കിനി രണ്ടാമത്തെ ചേഞ്ച് നോക്കാം. ഇൻഡോ യൂറോപ്യൻ വോയിസ്ലെസ് സ്റ്റോപ്പ് കൺസണൻസ് ആയ പ്, ട്, ക് പ്രിമിറ്റീവ് ജർമാനിക്കിൽ വോയിസ്ലെസ് ഫ്രിക്കേറ്റീവ്സ് ആയ ഫ്, ത്, ഹ് ആയി മാറി. ഇത് ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. നമുക്കറിയാം പ് സൗണ്ട് ഫ് ആയിട്ടാണ് മാറിയത്. അപ്പോൾ സംസ്കൃതത്തിലെ പിത എന്ന വേർഡ് ഇംഗ്ലീഷിലേക്ക് മാറിയപ്പോൾ ഫാദർ ആയി മാറി. അപ്പം നമുക്കിവിടെ കാണാൻ കഴിയും പ് സൗണ്ട് ഫ് ആയി മാറുകയാണ്. രണ്ടാമത് നമ്മൾ കണ്ടു ട് സൗണ്ട് ത് ആയി മാറുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ആയ ലാറ്റിനിൽ നിന്നും പ്രിമിറ്റീവ് ജർമാനിക് ലാംഗ്വേജ് ആയ ഇംഗ്ലീഷിലേക്കുള്ള ചേഞ്ച് നോക്കാം. ഇവിടെ ഒരു ലാറ്റിൻ വേർഡായ ട്രസ് എന്ന വേർഡ് ഇംഗ്ലീഷിലേക്ക് മാറുമ്പോൾ ത്രീ ആയി മാറുകയാണ്. അപ്പോൾ ഇവിടെ ട് സൗണ്ട് ത് ആയി മാറുകയാണ്. മൂന്നാമത്തെ ചേഞ്ച് ക് സൗണ്ട് ഹ് ആയി മാറുകയാണ്. ലാറ്റിൻ വേർഡായ കെൻറ്റം 100 ആയി മാറുകയാണ് ഇംഗ്ലീഷിൽ. അപ്പോൾ ഇവിടെ കെൻഡത്തിലെ ക് സൗണ്ട് 100-ലെ ഹ് സൗണ്ടായി മാറുകയാണ്. നമുക്കിനി ഗ്രിംസ് ലോയിലെ മൂന്നാമത്തെ ചേഞ്ച് നോക്കാം. ഇൻഡോ യൂറോപ്യൻ വോയിസ്ഡ് പ്ലോസീവ്സ് ആയ ബ്, ഡ്, ഗ പ്രിമിറ്റീവ് ജർമാനിക്കിൽ പ്, ട്, ക് എന്നീ
എന്നീ സൗണ്ട്സ് ആയി മാറി. ഇവിടെ വോയിസ്ഡ് പ്ലോസീവ്സ് വോയിസ്ലെസ് പ്ലോസീവ്സ് ആയി മാറുകയാണ്. ആദ്യത്തെ ചേഞ്ച് ബ് എന്ന സൗണ്ട് പ് ആയി മാറുകയാണ്. അപ്പം നമുക്കിവിടെ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് ആയ ലാറ്റിനും പ്രിമിറ്റീവ് ജർമ്മനിക് ലാംഗ്വേജ് ആയ ഇംഗ്ലീഷും എടുക്കാം. അപ്പം ലാറ്റിൻ വേർഡായ ലേബിയ ഇംഗ്ലീഷിൽ ലിപ്പായി മാറുകയാണ്. അപ്പം ലേബിയയിലെ ബ് സൗണ്ട് ഇംഗ്ലീഷിലേക്ക് മാറുമ്പോൾ ലിപ്പിലെ പ് സൗണ്ടായി മാറുകയാണ്. രണ്ടാമത്തേത് ഡ് സൗണ്ട് ട് സൗണ്ടായി മാറുകയാണ്. ലാറ്റിൻ വേർഡായ ഡെൻറ്റം ഇംഗ്ലീഷിലേക്ക് മാറുമ്പോൾ ടൂത്ത് ആവുകയാണ്. ഡെൻറ്റത്തിലെ ഡ് സൗണ്ട് ഇംഗ്ലീഷിലെ ടീത്തിന്റെ ട് സൗണ്ടായി മാറുകയാണ്. മൂന്നാമത്തേത് ഗ സൗണ്ട് ക ആയി മാറുകയാണ്. ഫോർ എക്സാമ്പിൾ ലാറ്റിനിലെ സാഗിരെ എന്ന വേർഡ് ഇംഗ്ലീഷിൽ സീക്കായി മാറുകയാണ്. അപ്പോൾ സാഗിരയിലെ ഗ സൗണ്ട് ഇംഗ്ലീഷിൽ ക സൗണ്ടായി മാറുകയാണ്. നമുക്കിനി പഠിക്കാനുള്ള ജർമാനിക് ലാംഗ്വേജസിന്റെ സെക്കൻഡ് ഫീച്ചറാണ് വെർണേഴ്സ് ലോ. ജേക്കബ് ഗ്രിമ്മിന്റെ ഗ്രിംസ് ലോയ്ക്ക് എക്സെപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചില സൗണ്ട്സ് ഗ്രിം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു സൗണ്ട് ചെയ്തിരുന്നത്. ചില സൗണ്ട്സ് അദ്ദേഹത്തിന്റെ ലോയായ ഗ്രിംസ് ലോയ്ക്ക് അനുസരിച്ച് വർക്കായില്ല. നമുക്കിനി കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിലെ ലാറ്റിൻ വേർഡായ ഒക്യുലാർ എന്ന വേർഡ് ഓൾഡ് ഇംഗ്ലീഷിൽ ഈഗ് എന്ന വേർഡായി മാറുകയാണ്. അപ്പോൾ ഈഗ് എന്ന വേർഡിൽ നിന്നാണ് മോഡേൺ ഇംഗ്ലീഷിലെ ഐ എന്ന വേർഡ് ഉണ്ടായത്. ഗ്രിംസ് ലോ അനുസരിച്ച് ക സൗണ്ട് ഹ സൗണ്ട് ആയിട്ടാണ് മാറേണ്ടത്. പക്ഷേ ഇവിടെ ഒക്യുലാറിലെ ക സൗണ്ട് ഈഗിലെ ഗ സൗണ്ട് ആയിട്ടാണ് മാറിയത്. രണ്ടാമത്തെ എക്സാമ്പിളിൽ ലാറ്റിൻ വേർഡായ പേറ്റർ ഓൾഡ് ഇംഗ്ലീഷിൽ ഫാദർ ആയിട്ടാണ് മാറിയത്. അപ്പോൾ ഗ്രിംസ് ലോ അനുസരിച്ച് ട് സൗണ്ട് ത സൗണ്ട് ആയിട്ടാണ് മാറേണ്ടത്. പക്ഷേ ഇവിടെ പേറ്ററിലെ ട് സൗണ്ട് ഓൾഡ് ഇംഗ്ലീഷിൽ ഡ സൗണ്ട് ആയിട്ടാണ് മാറിയത്. അതായത് ത സൗണ്ട് ആകേണ്ടതിന് പകരം ഡ സൗണ്ട് ആയിട്ടാണ് മാറിയത്. മൂന്നാമത്തെ എക്സാമ്പിളാണ് ലാറ്റിൻ വേർഡായ കെൻറ്റം ഇംഗ്ലീഷിൽ 100 ആയിട്ടാണ് മാറിയത്. ഗ്രിംസ് ലോ അനുസരിച്ച് ട് സൗണ്ട് ത സൗണ്ട് ആയിട്ടാണ് മാറേണ്ടത്. പക്ഷേ ഇവിടെ കെൻറ്റത്തിലെ ട് സൗണ്ട് 100-ൽ ഹ സൗണ്ട് ആയിട്ടാണ് മാറിയത്. അപ്പോൾ ഈ ചേഞ്ചസിനൊക്കെ ഒരു എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നത് ഡാനിഷ് ഫിലോളജിസ്റ്റായ കാൾ വെർണർ ആണ്. അതുകൊണ്ടാണ് ഈ ലോയെ വെർണേഴ്സ് ലോ എന്ന് വിളിക്കുന്നത്. കാൾ വെർണർ കണ്ടുപിടിച്ചു സൗണ്ട്സിൽ ഈ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്നത് അതിൻ്റെ ഫോണറ്റിക് എൻവയോൺമെന്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണെന്ന്. സ്ട്രെസ്ഡ് പൊസിഷൻസിൽ ഈ സൗണ്ട്സ് ഗ്രിംസ് ലോയ്ക്ക് അനുസരിച്ച് ബിഹേവ് ചെയ്തു. പക്ഷേ അൺട്രസ്ഡ് പൊസിഷൻസിൽ പ് ട് ക എന്നീ സൗണ്ട്സ് ഒക്കെ ഫ് ത് ഹ് ആകേണ്ടതിന് പകരം ബ് ഡ് ഗ എന്നീ സൗണ്ട്സ് ആയി മാറി. അതായത് സ്ട്രെസ്ഡ് പൊസിഷൻസിൽ പ് ട് ക എന്നീ സൗണ്ട്സ് ഗ്രിംസ് ലോ ബിഹേവ് ചെയ്തുകൊണ്ട് ഫ് ത് ഹ് എന്നീ സൗണ്ട്സ് ആയി മാറുകയാണ്. പക്ഷേ അൺസ്ട്രെസ്ഡ് പൊസിഷൻസിൽ പ് ട് ക എന്നീ സൗണ്ട്സ് ഗ്രിംസ് ലോയെ ഫോളോ ചെയ്യാതെ ബ് ഡ് ഗ എന്നീ സൗണ്ട്സ് ആയി മാറുകയാണ്. ഇൻഡോ യൂറോപ്യനിലെ സ സൗണ്ട് അൺസ്ട്രെസ്ഡ് പൊസിഷൻസിൽ സ സൗണ്ടായി മാറുകയാണ്. പിന്നീട് ഇതിനെ ഒന്നുകിൽ ഡ്രോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ സ സൗണ്ട് റ് സൗണ്ടായി മാറുകയാണ്. റോട്ടോസിസം എന്ന ഒരു ഫിനോമിന കാരണമാണ് സ സൗണ്ട് റ് സൗണ്ടായി മാറുന്നത്. അടുത്തതാണ് അബ്ലോട്ട് ഓർ വവൽ ഗ്രഡേഷൻ. സ്ട്രെസ്ഡ് സിലബിളിലോ അല്ലെങ്കിൽ അൺസ്ട്രെസ്ഡ് സിലബിളിലോ വവൽ സൗണ്ട്സ് ഉണ്ടാകുന്നതിനനുസരിച്ച് വവൽ സൗണ്ട്സ് കടന്നു പോകുന്ന ചേഞ്ചിനെ പറയുന്ന പേരാണ് അബ്ലോട്ട് അല്ലെങ്കിൽ വവൽ ഗ്രഡേഷൻ. ഇത് കൂടുതലും കാണുന്നത് വെർബിന്റെ പാർട്സിലാണ്. ഒത്തിരിയും വവൽ സീരീസ് ഈ രീതിയിൽ ചേഞ്ച് ആവുന്നുണ്ട്. ഇതിൽ ഏറ്റവും ചീഫ് എന്ന് വിളിക്കാൻ പറ്റുന്നത് IAU സീരീസ് ആണ്. അപ്പോൾ ഇതുപോലത്തെ സീരീസിലെ ഓരോ മെമ്പറിനെ വിളിക്കുന്ന പേരാണ് ഗ്രേഡ്. അതുപോലെ തന്നെ ഈ ഫിനോമിനെ വിളിക്കുന്ന പേരാണ് ഗ്രഡേഷൻ അല്ലെങ്കിൽ അബ്ലോട്ട്. നമ്മൾ ഒരു വെർബിന്റെ റൂട്ടിൽ ഒരു സഫിക്സ് ആഡ് ചെയ്യുമ്പോൾ, അതായത് നമ്മളൊരു വെർബിന്റെ അവസാനം അതിൻ്റെ കൂടെ ഒരു സഫിക്സ് ആഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ആക്സെന്റ് ഷിഫ്റ്റ് ഉണ്ടാവുകയാണ്. ഇത് കൊണ്ടുപോകുന്നത് ആ റൂട്ട് സിലബിളിന്റെ മോഡിഫിക്കേഷനിലേക്കാണ്. അതായത് ഒരു വവൽ ചേഞ്ചിലൂടെ ആ റൂട്ട് സിലബിളിന്റെ മോഡിഫിക്കേഷനിലേക്കാണ്. അബ്ലോട്ട് കാണിക്കുന്ന ഓൾഡ് ഇംഗ്ലീഷിലെ 6 ക്ലാസ് സ്ട്രോങ് വെർബ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്ലാസ് 1 ആണ് ടു റൈഡ്, റൈഡ് ആൻഡ്, റാഡ്, റിഡ് ഓൺ, റൈഡ് ആൻഡ്. ക്ലാസ് 2 ടു ചൂസ്, ക്യൂസ് ആൻഡ്, കിയേഴ്സ്, ക്യൂറോൺ, കോറൻ. ക്ലാസ് 3 ടു സിംഗ്, സിംഗ് ആൻഡ്, സാങ്, സങ് ആൻഡ്,
sungen. Class 4 to bear, bearan, bear, bearon, boren. Class 5 to eat, eaten, ate, aton, eaten. Class 6 to stand, standen, stood, stood on, standed. ഓൾഡ് ഇംഗ്ലീഷിലെ വവൽ ഗ്രഡേഷൻ കാണിച്ച വേർബ്സ് മോഡേൺ ഇംഗ്ലീഷിൽ സർവൈവ് ചെയ്തില്ല. ഫോർ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഹെൽപ്പൻ, ഹെൽപ്പ്, ഹോൾപ്പൻ, ഹെൽപ്പ്, ഹെൽപ്ഡ് എന്ന വേർഡായി മോഡേൺ ഇംഗ്ലീഷിൽ മാറുകയാണ്. വവൽ ഗ്രഡേഷൻ ഒരു സ്ട്രെസ്ഡ് സിലബിളിൽ ഉണ്ടാകുന്നതിനനുസരിച്ച് അവിടെ മീനിങ്ങിലും ഒരു ചേഞ്ച് ഉണ്ടാകുന്നു. ഫോർ എക്സാമ്പിൾ ക്യാൻ ഹി ഡു ഇറ്റ് എന്ന സെന്റൻസ് എടുക്കാം. നമ്മൾ ഇവിടെ ഓരോ വേർഡിനും സ്ട്രെസ് കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ മീനിങ്ങിലും ചേഞ്ച് ഉണ്ടാകുന്നു. ക്യാൻ ഹി ഡു ഇറ്റ്, ക്യാൻ ഹി ഡു ഇറ്റ്, ക്യാൻ ഹി ഡു ഇറ്റ്. അപ്പം നമ്മളിവിടെ ഓരോരുത്തർക്കും ആദ്യം നമ്മൾ ക്യാന് സ്ട്രെസ് കൊടുത്തു, പിന്നീട് നമ്മൾ ഹീക്ക് സ്ട്രെസ് കൊടുത്തു, പിന്നീട് നമ്മൾ ഡു ഇറ്റിന് സ്ട്രെസ് കൊടുത്തു. അപ്പോൾ മൂന്നിടത്തും 3 തരം മീനിങ് ആണ്, അല്ലെങ്കിൽ എംഫസിസിൽ മീനിങ് ഉണ്ടാകുന്നത് ഡിഫറെൻ്റ് ആണ്. അടുത്ത ഫീച്ചറാണ് ട്യൂട്ടോണിക് ആക്സെന്റ്. ഇൻഡോ യൂറോപ്യൻ പിച്ച് ബേസ്ഡും പ്രിമിറ്റീവ് ജർമാനിക് അല്ലെങ്കിൽ ട്യൂട്ടോണിക് സ്ട്രെസ്ഡ് ബേസ്ഡും ആയിരുന്നു. ഇൻഡോ യൂറോപ്യനിൽ സ്ട്രെസ്സിന് ഒരു വേർഡിന്റെ ഏത് സിലബിളിൽ വേണമെന്ന്, പക്ഷേ ജർമാനിക് ഗ്രൂപ്പിൽ സ്ട്രെസ് വീഴുന്നത് ഇനിഷ്യൽ സിലബിളിലായിരുന്നു. ഇത് കാരണം ഒരു വേർഡിന്റെ എൻഡിങ്ങിലുള്ള അൺസ്ട്രെസ്ഡ് സിലബിൾസ് വീക്കായി മാറുകയും അവരെ ഫൈനലി ഡ്രോപ്പ് ചെയ്യുകയുമായിരുന്നു. ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഇൻഫ്ലക്ഷൻസിൻ്റെ ഒരു റിഡക്ഷനും ലോസും ഉണ്ടാകുന്നത്. ഇൻഫ്ലക്ഷൻസ് അറിയാമല്ലോ, നമുക്കൊരു വേർഡ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ അവസാനത്തെ ആ ഒരു വാലെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഡാൻസിങ് എടുക്കുവാണെങ്കിൽ ഡാൻസിങ്ങിലെ ING, വോക്ഡ് എടുക്കുവാണെങ്കിൽ വോക്ഡിലെ ED. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിഡക്ഷൻ ഉണ്ടാവുകയാണ്. ഫോർ എക്സാമ്പിൾ ടു ബെയർ. ഇൻഡോ യൂറോപ്യനിൽ നമ്മളതിനെ പറഞ്ഞിരുന്നത് ബെയറോനോം എന്നാണ്. പ്രിമിറ്റീവ് ജർമാനിക്കിൽ ബെയറാനാൻ, ഓൾഡ് ഇംഗ്ലീഷിൽ ബെയറാൻ, മിഡിൽ ഇംഗ്ലീഷിൽ ബെയർ ആൻഡ് മോഡേൺ ഇംഗ്ലീഷിലാണ് ബെയർ എന്ന് വരുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഫീച്ചറാണ് ദ വെർബൽ സിസ്റ്റം. പ്രിമിറ്റീവ് ജർമാനിക് അതിൻ്റെ പേരന്റ് ലാംഗ്വേജിൽ നിന്നും ഒത്തിരിയും സ്ട്രോങ് വേർബ്സിനെ ഇൻഹെറിറ്റ് ചെയ്തു. അതായത് വൊവൽസിലെ ചേഞ്ച് കാരണം ടെൻസിൽ ചേഞ്ച് ഉണ്ടാകുന്ന വേർബ്സ്. ഫോർ എക്സാമ്പിൾ റൈറ്റ്, റോട്ട്, റിട്ടൺ, റൈഡ് ആൻഡ് റാഡ്, റിഡൺ. സ്ട്രോങ് വേർബ്സിന്റെ കൂടെ തന്നെ പ്രിമിറ്റീവ് ജർമാനിക് ഒത്തിരിയും വീക്ക് വേർബ്സിനെയും കണ്ടുപിടിച്ചു. അപ്പോൾ ഈ വീക്ക് വേർബ്സ് ഒക്കെയാണ് പിന്നീട് നമ്മൾ പാസ്റ്റ് ടെൻസിലെ വേർഡ്സ് ആയിട്ട് മാറിയത്. ഇപ്പോൾ ഡിയും ഇഡിയും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള പാസ്റ്റ് ടെൻസ് വേർഡ്സ് ആയിട്ട് മാറിയത് ഈ വീക്ക് വേർബ്സ് ആണ്. ഓൾഡ് ഇംഗ്ലീഷിലെ മെജോറിറ്റി ആയിരുന്നു വീക്ക് വേർബ്സ്. മോഡേൺ ഇംഗ്ലീഷിൽ വീക്ക് വേർബ്സിനെ റെഗുലർ വേർബ്സ് എന്നും സ്ട്രോങ് വേർബ്സിനെ ഇറഗുലർ വേർബ്സ് എന്നുമാണ് റെഫർ ചെയ്യുന്നത്. നാലാമത്തെ ഫീച്ചറാണ് സിംപ്ലിഫിക്കേഷൻ ഓഫ് ഇൻഫ്ലക്ഷണൽ സിസ്റ്റം. പ്രിമിറ്റീവ് ജർമാനിക്കിന് 5 കേസസ് ആണ് ഉണ്ടായിരുന്നത്. ഇൻഡോ യൂറോപ്യനിലെ 8 കേസസ് ആണ് ഉണ്ടായിരുന്നത്. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൗണിൻ്റെയോ പ്രൊനൗണിൻ്റെയോ ഗ്രാമാറ്റിക്കൽ ഫംഗ്ഷനെ പറയുന്ന പേരാണ് കേസ്. 5 കേസസ് ആണ് നോമിനേറ്റീവ്, അക്യൂസേറ്റീവ്, ജെനിറ്റീവ്, ഡേറ്റീവ് ആൻഡ് ഇൻസ്ട്രുമെന്റൽ. സിംഗുലറിനും പ്ലൂറലിനും സെപ്പറേറ്റ് ഇൻഫ്ലക്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫോർ എക്സാമ്പിൾ സ്റ്റോൺ എന്നെടുക്കുക, സ്റ്റോൺ എന്ന വേർഡ് എടുക്കുക. നോമിനേറ്റീവില് സിംഗുലറിൽ സ്റ്റാൻ എന്നും പ്ലൂറലിൽ സ്റ്റാനാസ് എന്നുമാണ് പറഞ്ഞത്. അക്യൂസേറ്റീവില് സിംഗുലറിൽ സ്റ്റാൻ എന്നും പ്ലൂറലിൽ സ്റ്റാനാസ് എന്നുമാണ് പറഞ്ഞത്. ജെനിറ്റീവില് സിംഗുലറിൽ സ്റ്റാനസ് എന്നും പ്ലൂറലിൽ സ്റ്റാന എന്നുമാണ് പറഞ്ഞത്. ഡേറ്റീവില് സിംഗുലറിൽ സ്റ്റെയിൻ എന്നും പ്ലൂറലിൽ സ്റ്റാനം എന്നുമാണ് പറയുന്നത്. ഇനി 5ാമത്തെ ഫീച്ചറാണ് ഡിക്ലൻഷൻ ഓഫ് അഡ്ജക്റ്റീവ്സ്. ഇൻഡോ യൂറോപ്യനിലെ നൗൺ ഇൻഫ്ലക്ഷൻസ് പോലെ തന്നെ സെയിം ആയിരുന്നു അഡ്ജക്റ്റീവ് ഇൻഫ്ലക്ഷൻസും. അതുകൊണ്ട് തന്നെ അവരെ സെയിം നമ്പറിലും കേസിലുമാണ് അറ്റാച്ച് ചെയ്തിരുന്നത്. ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കുവാണെങ്കിൽ ലാറ്റിനിൽ ഗ്രേറ്റ് എന്ന വേർഡിന് 3 അഡ്ജക്റ്റീവ്സ് ഉണ്ട്. എ ഗ്രേറ്റ് മാസ്റ്ററിനെ പറയുന്നത് ലാറ്റിനിൽ മാഗ്നസ് ഡോമിനസ് എന്നാണ്. എ ഗ്രേറ്റ് ഹൗസിനെ പറയുന്നത് മാഗ്ന ഡോമസ് എന്നാണ്. എ ഗ്രേറ്റ് വർക്കിനെ പറയുന്നത് മാഗ്നം ഓപ്പസ് എന്നാണ്. ഇനി നമുക്ക് അവസാനമായിട്ട് പഠിക്കാനുള്ളത് പ്രിമിറ്റീവ് ജർമാനിക്കിലെ സ്ട്രോങ്ങും വീക്കും ആയിട്ടുള്ള ഡിക്ലൻഷൻസിനെ പറ്റിയാണ്.
ഇപ്പോൾ ഒരു അഡ്ജക്റ്റീവിനെ ഒരു പൊസസീവോ ഡെമോൺസ്ട്രേറ്റീവോ അല്ലെങ്കിൽ ഒരു ഡെഫിനിറ്റ് ആർട്ടിക്കിളോ ആണ് പ്രിസീഡ് ചെയ്യുന്നത് എങ്കിൽ അതിന് ഒരു വീക്ക് ഡിക്ലൻഷൻ ആണ് ഉള്ളത്. ഇപ്പോൾ ഒരു നൗണിന് മുമ്പ് ഒരു അഡ്ജക്റ്റീവ് ഒറ്റയ്ക്കാണ് ഉള്ളത് എങ്കിൽ അതിന് ഒരു സ്ട്രോങ് ഡിക്ലൻഷൻ ആണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഓൾഡ് ഇംഗ്ലീഷിലെ ഗോഡ് മാൻ എടുക്കാം. ഇതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഗുഡ് മാൻ. ഇവിടെ ഒരു സ്ട്രോങ് ഡിക്ലൻഷൻ ആണ് ഉള്ളത്. പക്ഷേ നമ്മൾ ഒരു വീക്ക് ഡിക്ലൻഷന് ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ സേ ഗുഡ് എ മാൻ എന്ന സെൻറ്റൻസ് എടുക്കാം. അവിടെ ദ ഗുഡ് മാൻ എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഇവിടെ വരുന്നത് ഒരു വീക്ക് ഡിക്ലൻഷൻ ആണ്. പക്ഷേ മോഡേൺ ഇംഗ്ലീഷിൽ അഡ്ജക്റ്റീവിൻ്റെ ഫോമിന് ഒരു ചേഞ്ചുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയുമാണ് പഠിക്കാനുള്ളത്. നിങ്ങൾ ടെക്സ്റ്റൊക്കെ നന്നായിട്ട് വായിക്കുക, ഓരോ എക്സാമ്പിൾസ് വായിക്കുക, ഓരോ ലോസ് വായിക്കുക, ഇൻഡോ യൂറോപ്യൻ ഫാമിലിയെ പറ്റി നന്നായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ ഹ്യൂമൻ ആൻഡ് ആനിമൽ കമ്മ്യൂണിക്കേഷനെ പറ്റിയുള്ള ഡിഫറൻസ്, ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത മൊഡ്യൂളുമായി വീണ്ടും കാണാം. ബൈ.